Christmas cake ada ready agama ni tu pada. Christmas ni, kita plum cake ada kiri. Aku ekoran ada ni. Ini agama ni tu, kita mesin kapu na usia ni leta. Mesin kapu ni ada ciri mesin kapu ni ada kali. Sahaja ni, kita cahaya udik na class leh dalam. Ini cake. Aba, kita lalu pun ready agit. Kita lalu pun ready agit agama ni tu pada. Anak tu ekoran agama ni tu pada. Ready agit agama ni tu serikat orang tu baru leh. Ini leh, saya faham apa leh. Lain cara kita leh tu cerita leh. Cake ni agama ni tu. Apa ni tu? Nalal super item tu nalal cake ready agit agama ni tu pada. Apa yang kita sampaikan lagi nana, kita cake kita nak ready agi kita. Ini yang kita star dan daging kita dia ada. Apa yang kita yang kita kita pudia sarat ini. Apa yang kita cake kita ready agi. Apa yang kita cake kita ready agi kami di depan. Lainnya sudah dicuci kita nota. Nama adalah last kita nak super cake kita ready agi kita. Apa, nih kita ala boleh dikit ada. Orang lainnya mesin apa dan sini mesin apa juga. Ini pada kita mesin apa lain sini. Nih kita cahaya udian ada kita glass ni lalu. Yang glass le ala boleh dikit. Apa, pina, semuanya tinde, panjasaari de, maida podi de, semuanya tinde, alav, ah, cai udikena glass leh udikena udikandat, aduh perutayaan sedihnya amade. Apa yang anu da, 1 cup podiccha panjasaara, 1 patat lekida, ini nama kita tiu ana ka, ini panjasaara udikena cuka ote, podiccha panjasaara de alavan parna da, bak glass leh ana siniya, 1 glass panjasaara. Apa yang saya panjat sahaja cuka kami di tu aja tu, dah. Orang panjat sahaja cerita itu pun cuka itu orang itu tu. Tiada tiada sahaja itu nak kudu aja. Patut itu uli lagi orang sahaja itu pun pagi orang tu ngokia madi. Apa tu ngokia? Pada mana panjat sahaja dah side ini yang kalau rumah itu orang itu tu. Yang kalau rumah itu orang mahu spoon itu terlalu kanda. Nama orang orang ini apa orang ini orang pedut terlalu orang patut itu aja madi. Anak itu dah yang ada ke orang city cuka. Yang nama spoon terlalu kita itu sendiri spoon mana korai pedi. Apa ingatnya orang baru nasa itu tiu orang baru orang kudu lagi ni ada. Anak tiu orang baru korcik lagi ni ada. Cerita ni terus pernah orang baru ada na. Orang panjasaari dia boleh panjasaari caramelise ini sama itu. Ia panjasaari bela wand katta boleh kerjakan. Ada tiu asalnya lori cuudu ni. Alangkah itu dah orang cerita. Ia panjasaari orang parakasnum boleh kerjakan. Ada pun ada lihi lihat. Tapi tiu asalnya lori cuudu ni. Pokoknya orang tu mungkin amati. Nah, ok ye. Pada mula panjasaara full deh melta itu, itu apa lagi na? Nalal panjasaara mana itu caramelise itu mana tuh? Ingena warna sama itu, engkau tiada tiada mana itu korcik ye? Aba, ini engkau kore nairan orang kalau rumah ramai itu ni kandat. Tapi bayangkan dark kalau ramai itu ni cuniya, nampak cake ni orang kai perasa macam. Nalau orang itu apa lagi orang cerdai itu na orang dark kai kota. Apalagi nampak cake ni nalar orang kalau kita. Orang badang orang bayangkan itu dark ramai itu ni kandat. Ini saya ni dengi, nama panjasaari itu dengan same cup pilih, dengan 1 cup berlalu nanti akan tu. Apa dengan kita cai udik nak pilih nanti ni, 1 cup pilih berlalu dek. Berlam. Side ini pada kau orang cor dah ni dek, cepat kau imej bangir itu awi ni. Ini dia mana itu kuti dek. Apa berlalu isi beri kita, nama kita panjasaara, kita arum ni sejuk dah, dek beri na bangir tikka out of. Ini nama itu tiup uti aja ini tu. Ini dalam air bela tu le nama itu alinya berana. Ini nama itu uti aja. Ipa nama kita, orang kapur bela le nama orang isitrol. Ini nama kita cake ini mixing le last, bangira tikka itu berana. Dan sini nama kita dan seri cete, alam cuka le bela seri terorga. Nama kita, pada nama kita panjasaara kat tekan tekan dah ni le. Caramelise itu, aduh full le, bela tu le, anna itu alingi share, nanti le bela tu le anna itu alingi share, nama otong katta boleh kerjakan tu. Apa angin nama ramai ni tu, dengan ada kaya spoon macam tu, katta itu kerjakan tu, mana dia boleh nama marthi otchu otpan ata. Apa lagi yang tu petanah, ini bela tu le melta itu beran. Ini adat tu, nama le dulu kaya share, kami ni tu pon do oil ni share kan tu. Jangan orang sunflower oil ni share kan tu. Alingya oil ni pakaian, dengan butter beran tu, sini butter share kan. Butter ane kelim same alu bilat ane share kan. Jadi, saya, nengal ada tina same, ah, glass le, alia, mesin apa le, anda cuci niya, muka cup oil, oil le, alia butter, dah. Tiup fan dah, tina mana itu kuti lagi. Ni ada, nama le dilihat, share kami itu pon dah, orang kemudian ini share kan dah. Abang, saya ni udah, nama le tina ah same cup le, tanah orang mana cup orang kemudian ini share kan dah. Alangkah orang kemudian ini kepada teragi mana sih niya, mana sih niya, korcik share kan. Pernah dulu lagi, dengan nuts sakit, mana dengan sih niya nuts sih pasir kerja. Orang kemudian ini matran share tamu. Ini dengan ini pada mana sih niya ini pada share kan. Pasalnya ini pada ini sama itu share kerja.
അത് ഞാൻ ചേർക്കുന്ന സമയമാകുമ്പോൾ പറയാട്ടോ. കാരണം ഇപ്പം നമ്മൾ ഉണക്കുമുന്തിരി മാത്രം ചേർത്തിട്ട് ഉണക്കുമുന്തിരി ഒന്ന് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഈന്തപ്പഴം ഓൾറെഡി നല്ല സോഫ്റ്റ് ആണല്ലോ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് തിളപ്പിക്കരുത്. അപ്പോൾ ഒരു കപ്പ് ഉണക്കുമുന്തിരി ഞാൻ അര കപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി തീ നന്നായിട്ട് കൂട്ടി വയ്ക്കുക. ഇനി ഈ മുന്തിരി ഇതിനകത്ത് കിടന്നിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളക്കട്ടെ. നന്നായിട്ട് തിളക്കണം. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ തീ കൂട്ടിയും കുറച്ച് മെച്ചം കൊടുക്കുക. കാരണം ഈ മുന്തിരി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നിങ്ങൾ ഈന്തപ്പഴം ചേർക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് ഉണക്കമുന്തിരി ചേർക്കുക, എന്നിട്ട് അര കപ്പ് ഈന്തപ്പഴം ചേർക്കുക. അല്ലെങ്കിൽ ഈ മുന്തിരി ആയിരുന്നാലും ഈന്തപ്പഴമൊക്കെ ആയിരുന്നാലും കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തീ പതുക്കെ ഒന്ന് കുറച്ച് വയ്ക്കുകയാണ്. ഇതേപോലെ ഇങ്ങനെ തിളച്ചാൽ മതി, അതനുസരിച്ചിട്ട് തീ നിങ്ങൾ കുറച്ച് വെച്ച് കൊടുക്കണം. 5 മിനിറ്റ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ കേക്കിലേക്കുള്ള മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഞാൻ അടുത്തത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കുക, ഒരു അരിപ്പ എടുക്കുക. അപ്പോൾ നിങ്ങൾ എടുത്തിരുന്ന ആ സെയിം ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ആ സെയിം കപ്പിൽ 1.5 കപ്പ് മൈദപ്പൊടി. പൊടി എടുക്കുമ്പോൾ അതാ ഇതേപോലെ ഇങ്ങനെ വടിച്ചിട്ടുള്ള അളവായിരിക്കണം എടുക്കേണ്ടത്. ഇതേപോലെ പൊന്തി അല്ല, ഇതേപോലെ അല്ല, പൊന്തി നിൽക്കരുത്, ശരിക്കും വടിച്ചിട്ടുള്ള അളവെടുക്കുക. മൈദപ്പൊടി അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ ആയിരുന്നാലും കുഴപ്പമില്ല, രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ മാത്രം മൈദപ്പൊടി എന്ന് പറയുള്ളൂ, ഇന്ത്യയ്ക്ക് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ മൈദപ്പൊടീനെ ഓൾ പർപ്പസ് ഫ്ലോർ എന്ന് പറയാം. 1.5 കപ്പും കൂടിയും ചേർക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ബേക്കിംഗ് പൗഡർ 1.25 ടീസ്പൂണാണ് ചേർക്കുന്നത്, ടേബിൾ സ്പൂണിലല്ല ചേർക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ വടിച്ചിട്ടുള്ള അളവായിരിക്കണം എടുക്കേണ്ടത്. 1/2 ടീസ്പൂൺ ചേർക്കുക, 1.5 ടീസ്പൂൺ. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. കരയാമ്പൂ ഉണ്ടല്ലോ, കരയാമ്പൂ പൊടിച്ചത് 1/2 ടീസ്പൂൺ. കറുകപ്പട്ട പൊടിച്ചത് 1 ടീസ്പൂൺ. മറ്റേത് 1/2 ടീസ്പൂണാണ് ചേർത്തത്. ഇതൊക്കെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ജാതിക്കുരു പൊടിച്ചതാട്ടോ, അത് 1.5 ടീസ്പൂൺ ചേർക്കണുണ്ട്. അത് കുറച്ച് കൂടുതൽ ചേർക്കുക, അതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ നമ്മുടെ കേക്കിന് നല്ലതാണ്. എൻ്റെ അടുത്ത് പൊടിച്ചത് ഒരു പൊടിക്കും കൂടി ഉണ്ട്, ഒരു നുള്ളും കൂടി ഉണ്ട്, അതും കൂടി ചേർക്കണുണ്ട്. ഇതാ ഇതേപോലെ ഈ ജാതിക്കുരു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നട്ട്മഗ്. ഇത് നമുക്ക് കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലേക്ക് ഇത് കുറേ ഉണ്ട്. ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുത്തത്, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടെടുക്കുക. അതാണ് കേട്ടോ നമ്മൾ ചേർത്തത്. ഇനി ഇത് എല്ലാം കൂടിയിട്ട് അരിച്ചിട്ടെടുക്കുക. അതെല്ലാം നമ്മൾ അരിച്ചെടുത്തിട്ട് ഒന്നും കൂടിയും സ്പൂൺ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് നടക്കുക. ഇതേപോലെ കുറച്ച് വലിയ ബൗളിലെടുത്തോട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അരിച്ചൊക്കെ എടുക്കുമ്പോൾ പകുതി പുറത്തു പോകും. ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് വേണ്ടത് 2 മുട്ടയാണ് വേണ്ടത്. 2 മുട്ട ഒരു ഗ്ലാസ്സിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി അടുത്തത് നമ്മുടെ മുന്തിരി റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, അതെടുക്കുക. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്, ഒരു ഇളം ചൂടുള്ളൂ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലും ചേർക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നട്ട്സ് ചേർക്കുക, ഈന്തപ്പഴം ചേർക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈന്തപ്പഴം ചേർക്കുക. അപ്പോൾ ഞാനിവിടെ ബദാമാണ് ചേർക്കുന്നത്. ഇതാ ഇതേപോലെ ഒരു പിടി. ഇനിയിപ്പോൾ നിങ്ങൾ ഇതിലേക്ക് കശുവണ്ടി ചേർക്കണുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കശുവണ്ടി ചേർക്കുക. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കുറേ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങളിതിലേക്ക് കേക്കിലേക്ക് മുന്തിരി മാത്രം ചേർക്കണുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരി മാത്രം ചേർത്താൽ മതി. നട്ട്സ് എന്തെങ്കിലും ചേർക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഇളം ചൂടായി കഴിഞ്ഞിട്ട് നട്ട്സ് ചേർക്കാം, ഈന്തപ്പഴം ഇരുന്നാലും. ഇനി അടുത്തത് ഇതിലേക്ക് നമ്മൾ 2 മുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ടില്ല, അതാണ് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഇളം ചൂടിൽ മാത്രം ചേർക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. നല്ല ചൂടിൽ മുട്ട ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ മുട്ട വെന്ത് പോവും. അപ്പോൾ 2 മുട്ട. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വാനിലസെൻസ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വാനിലസെൻസും കൂടിയിട്ട് ചേർക്കുക. മുട്ട ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചൂടോടുകൂടിയിട്ട് മുട്ട ചേർക്കരുത്. അപ്പോൾ മുട്ടയും ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ മൈദപ്പൊടി അരിച്ച് റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, അത് ചേർക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ നമ്മുടെ കേക്കിൻ്റെ മിക്സിങ് നമുക്ക് ഇത്രയ്ക്കേ ഉള്ളൂ.
അപ്പോൾ ഫസ്റ്റ് ഒരു പകുതി ചേർക്കുക. ഞാനിപ്പോൾ ഈ പാത്രത്തിന് പിടിക്കുമ്പോഴായിരുന്നു പാത്രത്തിന് ചെറുതായിട്ട് ഇങ്ങനെ ചൂടുണ്ട്, പക്ഷേ നല്ല ചൂടോട് കൂടിയിട്ട് ഇതൊന്നും ചേർക്കരുത് കേട്ടോ. ഇരുന്ന് ഒരു ഇളം ചൂടാവണം, നന്നായിട്ട് ചൂടാറി ആറിപ്പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു ഇളം ചൂട്. അതാ നോക്കിക്കേ, നമ്മുടെ കേക്കിൻ്റെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മിക്സിങ് ഇരിക്കുന്നുണ്ട്, ഇതേപോലെ ഇങ്ങനെ ഇരിക്കണം. എങ്ങനെ നിങ്ങൾ മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് ഭയങ്കര ടൈറ്റായിട്ടാണ് മാവ് ഇരിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ലൂസാക്കിയിട്ട് എടുക്കുക. കാരണം ചിലപ്പോൾ നിങ്ങൾ അളവ് കപ്പിലല്ല എടുക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ചെറിയ വ്യത്യാസം വരും, വലിയ ഗ്ലാസ്സൊക്കെ ആണെങ്കിലേ. അപ്പോൾ അതിന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഇളം ചൂടുള്ള വെള്ളം അത് ഒഴിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ എടുക്കുക. മാവ് ഭയങ്കര ലൂസായിട്ട് ഇരിക്കുകയും ചെയ്യരുത്, ഭയങ്കര ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യരുത്. കണ്ട ഇതേപോലെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബേക്ക് ടിന്നിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുക. അപ്പോൾ ഞാനിവിടെ കേക്ക് ടിന്നാണ് എടുത്തേക്കുന്നത്, കേക്ക് ടിന്ന് തന്നെ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രത്തിൽ വയ്ക്കുക, സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ വയ്ക്കുക, എന്തെങ്കിലും വേണമെങ്കിലും നിങ്ങൾക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കുക. അടുപ്പത്താണ് വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓവനിലാണ് വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് ടിന്നിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ നമ്മുടെ ഈ കേക്കിൻ്റെ മിക്സിങ് ഒഴിക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം ഉണ്ടായിരിക്കണം. അപ്പോഴായിരിക്കും നമ്മുടെ കേക്കിന് അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉണ്ടാവുക, കേക്ക് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ബട്ടർ പേപ്പർ വയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് ഓയിലോ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബട്ടർ പേപ്പർ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ നമ്മളിങ്ങനെ നെയ്യ് തൂത്ത് കൊടുക്കുമല്ലോ, ഓയില് എന്തായിരുന്നാലും കുഴപ്പമില്ല. എന്നിട്ട് ഓയിൽ തൂത്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇടുക. എന്നിട്ട് മൈദപ്പൊടി ഈ പാത്രത്തിൻ്റെ അടിയിലും സൈഡിലേക്ക് ഒന്ന് ആക്കുക, ചിറ്റിച്ചിട്ട് ആക്കുക. എന്നിട്ട് ബാക്കി വരുന്നത് നമ്മൾ കുടഞ്ഞു കളയാം. ബട്ടർ പേപ്പർ ഇടുന്നില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ബട്ടർ പേപ്പർ ഇടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൈദപ്പൊടി ഞാൻ പറഞ്ഞ പോലെ ചെയ്യണ്ട. അപ്പം ഇനി ഇതിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഒഴിക്കുക. അപ്പോൾ കേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനി ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു ബേസ് വയ്ക്കുക. ബേസ് വയ്ക്കുമ്പോൾ ഇതേപോലെ കുറച്ച് പൊന്തിയിരിക്കുന്ന ബേസ് വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ കേക്കിൻ്റെ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളിങ്ങനെ തൈ വയ്ക്കുമ്പോൾ നന്നായിട്ട് ചൂട് വരുന്നുണ്ട്. തീ ഭയങ്കരമായിട്ട് കൂട്ടി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ പുക വരരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിന് പുകച്ചുക വരും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വയ്ക്കുന്നത്. ഇനി നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഒരു മൂടി വെച്ചിട്ട് മൂടി വയ്ക്കുക. നിങ്ങൾ വയ്ക്കുമ്പോൾ ഭയങ്കര ചെറിയ പാത്രത്തിലാണ് വയ്ക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂടി വയ്ക്കുമ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള മൂടി വയ്ക്കരുത് കേട്ടോ. കുറച്ച് ഇങ്ങനെ പൊന്തിയിട്ടുള്ള മൂടി വയ്ക്കുക. കാരണം കേക്ക് അങ്ങനെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പാത്രത്തിൻ്റെ അതിൻ്റെ മൂടിയും പിടിക്കും കേട്ടോ. ഹസ്ബൻഡ് കളിക്കുന്ന എന്തോ സാധനം ഫ്രിഡ്ജിൻ്റെ അടി പോയിണ്ടത് തപ്പാട്ടുകള്. നീ ചേട്ടൻ ഫ്രിഡ്ജിനുള്ളിൽ പോവോ? അപ്പൊ നോക്കിക്കേ, നമ്മള് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇപ്പോൾ 1.5 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തിട്ട് എടുക്കുമ്പോൾ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറിനുള്ളിൽ കേക്ക് റെഡി ആയിട്ട് വരാറുണ്ട്. പക്ഷേ ഈ കേക്ക് റെഡി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇത്രയ്ക്ക് സമയം എടുത്തത് കാരണം ഇതിലേക്ക് നമ്മൾ ഉണക്കമുന്തിരിയൊക്കെ ചേർത്തേക്കണത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് റെഡി ആയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻറ്ററിൽ ഒരു ഇർക്കിളിയാ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ അത് ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കേക്ക് വെന്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും.
വെന്തില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തുമ്പോൾ താഴത്തേക്ക് പോകും. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതാ നോക്കിക്കേ, ഇത്രയ്ക്ക് ചൂടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ തീ ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ. കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കേക്കിന്റെ ഉൾഭാഗം നമുക്ക് ശരിക്കും വെന്ത് കിട്ടില്ല. സാധാരണ കേക്കിന്റെ പോലെയല്ല, ഇതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടുതലെടുക്കും. സൈഡൊക്കെ ആയിരുന്നാലും നോക്കിക്കെ നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ കേക്ക് ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യേണ്ടാട്ടോ നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ കട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യുക. ഈ കേക്ക് ഒരു രണ്ട് ദിവസം ഒന്ന് ഇരിക്കണം, അപ്പോഴായിരിക്കും ഈ കേക്കിന്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. ആ മുന്തിരിയുടെ ആ ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ ഈ കേക്കിലേക്ക് ശരിക്കൊന്ന് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസമെങ്കിലും കേക്ക് ഇരിക്കണം. അപ്പൊ നിങ്ങൾ ക്രിസ്മസിന് ഒരു രണ്ട് ദിവസം മുമ്പെങ്കിലും കേക്ക് ഇതേപോലെ ഇങ്ങനെ റെഡി ആക്കിയിട്ട് വെക്കാം. പിന്നെ ഓവനിലാണ് കേക്ക് ബേക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കേക്കൊക്കെ 375 ഫാരൻഹീറ്റിലാണല്ലോ കേക്ക് ബേക്ക് ചെയ്യാറുള്ളത്. പക്ഷേ ഈ കേക്ക് നിങ്ങൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ ഒരു 325 ഫാരൻഹീറ്റിൽ വെച്ചാൽ മതി. സെൻറ്റിഗ്രേഡിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 170 സെൻറ്റിഗ്രേഡിൽ വെച്ചാൽ മതി. കുറച്ച് ടെമ്പറേച്ചർ കുറച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നതാണ് ഇതേപോലത്തെ. ഇതിനകത്ത് കുറേ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ തീ കൂട്ടി വയ്ക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് തീ കുറച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കുക. ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേക്കിന്റെ ഉൾഭാഗം എങ്ങനെ ഇരിക്കണേ നോക്കാം. നമ്മുടെ കേക്കിന്റെ ഉൾഭാഗം നോക്കിക്കേ, ഉൾഭാഗം ആയിരുന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ മുന്തിരിയൊക്കെ നന്നായിട്ടുണ്ട്, നമ്മുടെ മുന്തിരിയൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കണ കേക്കാട്ടത്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ക്രിസ്മസിന് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുപ്പത്തന്നെ വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, തീ ഒരുപാട് കൂട്ടി വയ്ക്കരുത്. കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉൾഭാഗം നമുക്ക് ഇതേപോലെ ശരിക്കും ഇങ്ങനെ വെന്ത് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തീ ഒരുപാട് കൂട്ടി വയ്ക്കരുത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിനകത്ത് നമ്മൾ മുന്തിരിയും പിന്നെ കുറച്ച് നട്ട്സൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ കേക്ക് ബേക്ക് ചെയ്തിട്ട് എടുക്കണ പോലെയല്ല അടുപ്പത്തിൽ വെച്ചിട്ട് ഈ കേക്ക് ബേക്ക് ചെയ്തിട്ട് എടുക്കുമ്പോൾ സമയം കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുത്തിരുന്നത് കുറച്ച് വലിയ ചീനച്ചട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെയും ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കുറച്ചും കൂടി ഒരു ഒതുങ്ങിയ പാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 1.5 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കേക്ക് റെഡി ആയി കിട്ടും. അത് നിങ്ങൾ ഇടയ്ക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. കേക്കിൻ്റെ മുകളിൽ തൊട്ട് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും ശരിക്കും എന്തില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ നിങ്ങൾ റെഡി ആക്കിയിട്ടെടുക്കുക.